കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ അനുദിന വചന ധ്യാന ചിന്തകളിലേക്ക് ഹാർദവമായി സ്വാഗതമൊതുകയാണ്. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപയും അവന്റെ മേലുണ്ടായിരുന്നു എന്ന് വിശുദ്ധ ലൂക്കോസ് സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പരാമർശമാണ് അത് എന്നുള്ളത് നമുക്കറിയാം. വിശുദ്ധ വേദപുസ്തകത്തിൽ ലൂക്കോസ് സുവിശേഷകനാണ് യേശുക്രിസ്തുവിന്റെ ബാല്യകാലത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് നമുക്കറിയാം. സുവിശേഷ അപ്പോസ്തല പ്രവൃത്തികളും രചിച്ചത് ലൂക്കോസാണ് എന്ന് നമുക്കറിയാമല്ലോ. ചരിത്ര രേഖകളിൽ യാതൊരു തർക്കവും കൂടാതെ അത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാക്ഷ്യവും സാമ്യവും ഭാഷാശൈലിയുമൊക്കെ ഉത്തരവാദിത്വമുള്ള ഒരു നല്ല എഴുത്തുകാരന്റെ ചിത്രം നമുക്ക് വരച്ചു കാട്ടിത്തരികയാണ്. വെറുമൊരു സുവിശേഷം രചിച്ചു എന്നതിനേക്കാൾ ഉപരിയായി ചരിത്രപരവും ഭാഷാപരവും ദൈവശാസ്ത്രപരമായ ചിന്തകളെയും സത്യങ്ങളെയും പ്രകടമാക്കാൻ ലൂക്കോസ് തന്റെ സുവിശേഷത്തിലൂടെ പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. മറ്റ് 3 സുവിശേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി യേശുക്രിസ്തുവിന്റെ ബാല്യകാല സംഭവങ്ങളെ വിശദീകരിക്കുന്നതിന് ലൂക്കോസ് സുവിശേഷകൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതാണ് ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം 41 മുതൽ 52 വരെയുള്ള ഭാഗത്ത് യേശുക്രിസ്തു ബാലനായിരിക്കുമ്പോൾ ദേവാലയത്തിൽ പ്രവേശിച്ചതും ഉപദേഷ്ടാക്കന്മാരുടെ നടുവിൽ ഇരുന്നു കൊണ്ട് അവരുടെ ഉപദേശം ശ്രദ്ധിക്കുകയും അവരോട് ചോദിക്കുകയും ചെയ്യുന്നത് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവന്റെ വിവേകത്തോടു കൂടിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും കേട്ടവർക്കെല്ലാം വിസ്മയം തോന്നിയതായി അതിന്റെ 47-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം വിജ്ഞാന വിസ്ഫോടനത്തിന്റെ കാലഘട്ടമാണ്. അറിവിന് വേണ്ടി ജനങ്ങൾ പരക്കം പായുകയാണ്. അമ്മയുടെ ഉദരത്തിലെ കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ ആണാണോ പെണ്ണാണോ എന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും സുന്ദരവും മനോഹരവും പ്രശസ്തമായ കലാലയത്തിൽ, സ്കൂളിൽ അഡ്മിഷന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിന്റെ മനോഹരമായ കണ്ണുകൾ കൊണ്ട് മറ്റുള്ളവരുടെ നന്മ കാണുക, നിന്റെ ചുണ്ടുകൾ കൊണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി സംസാരിക്കുക, ജ്ഞാനത്തിന്റെയും അറിവിന്റെയും പാതയിൽ നടക്കൂ, അപ്പോൾ നീ തനിയെ അല്ലെന്ന് മനസ്സിലാവും എന്ന് ബെർണാർഡ് റസ്സലിന്റെ കാലിക പ്രാധാന്യമുള്ള വാക്കുകൾ ഇക്കാലത്ത് നമ്മൾ സ്മരിക്കുന്നത് നല്ലതാണ്. അറിവായുധമെന്ന് ചിന്തിക്കുന്ന ആധുനിക തലമുറയിൽ ജ്ഞാനവും അറിവും ദൈവത്തിന്റെ ദാനമെന്ന് ചിന്തിക്കേണ്ടതിന്, ആ ചിന്ത നമ്മെ ഭരിക്കേണ്ടതിന് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ഏറ്റവും ഉചിതമായ കാര്യമാണ്. അറിവും ജ്ഞാനവും തമ്മിൽ നേരിയ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. ജ്ഞാനമെന്നത് ശരി തെറ്റ് ഇവയെ വിവേചിച്ചറിയുവാനുള്ള കഴിവാണ്. അറിവ് അനുഭവത്തിലൂടെയും യുക്തിയിലൂടെയും അന്വേഷണങ്ങളിലൂടെയും ഒരാൾ ആർജിച്ചെടുക്കുന്നതാണ് എന്ന് അഭിപ്രായപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അറിവിന്റെ ജ്ഞാനത്തെ കൂടാതെ നിലനിൽക്കാൻ കഴിയുകയില്ല എന്ന് അദ്ദേഹം എഡ്ഗർ എന്ന് പറയുന്ന ഒരു ചിന്തകൻ പറഞ്ഞിട്ടുണ്ട്. അറിവ് ഏതൊരു വസ്തുവിനെയും എങ്ങനെ ഉപയോഗിക്കണമെന്ന ബോധ്യം നൽകുമ്പോൾ ജ്ഞാനമെന്നത് ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണോ അവിടെ ഉപയോഗിക്കണം എന്ന തിരിച്ചറിവ് നൽകുകയാണ്. ജ്ഞാനം ദൈവത്തിന്റെ സമ്മാനമാണെന്ന് വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പഴയ നിയമ പണ്ഡിതനായ സ്പൗട്ട് എന്ന നിരീക്ഷണം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സ്വർഗീയ ജ്ഞാനം എന്നത് ഒരുവൻ തന്റെ ജീവിതം കൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന അവസ്ഥയാണ് എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൽ ഈ ജ്ഞാനം വിളങ്ങി നിന്നിരുന്നു. അവിടുന്ന് ദേവാലയത്തിൽ വരികയാണ്, മറ്റുള്ളവരോട് സംസാരിക്കുകയാണ്. അവിടുത്തെ വാക്കുകൾ കേട്ടവർ ആശ്ചര്യ പരിതന്ത്രരായി മാറുകയാണ്. ഒരു കൊച്ചു കഥ ഈ തരുണത്തിൽ ഓർപ്പിക്കുന്നത് വളരെ നന്നതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജ്ഞാനം വിവേകവുമുള്ള ഒരു അമ്മയുടെ മക്കളായി വളർത്തപ്പെട്ട 2 കുഞ്ഞുങ്ങളുടെ കഥയാണ്. വളരെ ഇടുക്കമുള്ള ജനനിബിഡമായ ഫ്ലാറ്റിലാണ് അവര് താമസിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ അവരെ ഇടയ്ക്കിടയ്ക്ക് കൂട്ടിക്കൊണ്ടു പോകും ശുദ്ധവായു ശ്വസിക്കുവാൻ. പച്ചപ്പുള്ള ഒരു മലയുണ്ട്, അവിടേക്ക് അമ്മ അവരെ കൂട്ടിക്കൊണ്ടു പോകും. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ക്ഷീണിച്ച ഒരു പ്രത്യേക സ്ഥാനത്തിരുന്നു. കുട്ടികൾ കുറുമ്പ് കാട്ടി പിന്നെയും മുന്നോട്ട് നടന്നു. അവരനുവാദം ചോദിച്ചു. അമ്മ പറഞ്ഞു, മക്കളെ പൊക്കോ, ഒരു കാര്യം സത്യമാണ്, എപ്പോ അമ്മ വിളിക്കുന്നോ അപ്പൊ ഓടി ഇവിടെ തിരികെ വരണം. കുഞ്ഞുങ്ങളിങ്ങനെ കാട്ടുപൂക്കൾ പറിച്ച് മുന്നോട്ട് നീങ്ങുകയാണ്. അമ്മ പറഞ്ഞ വാക്കുകൾ അവർ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നുണ്ട്. ഇളയ കുട്ടി പൂക്കൾ പറിക്കുമ്പോൾ ഭംഗിയുള്ള ഒരു ചിത്രശലഭത്തെ പെട്ടെന്ന് കണ്ടു. അവള് അതിനെ പിടിക്കുവാനായിട്ട് തുനിയുകയാണ്. അവള് മലയുടെ മുകളിലേക്ക് നീങ്ങി
ഒടുവിൽ 400 അടി കിഴക്കാൻ തൂക്കായി കിടക്കുന്ന മലമുകളിലേക്ക് അടുത്തു. താഴെ ഭയങ്കര ഗർത്തമാണ്. അപകടം മനസ്സിലാക്കി അമ്മ അവളെ പെട്ടെന്ന് മടങ്ങി വരുവാൻ വിളിച്ചു. അവൾ വേഗം മടങ്ങി വന്നു. പക്ഷെ അമ്മയോട് പരാതി പറയുക, അമ്മേ, എന്നെ എന്തിനാണ് വേഗം വിളിച്ചത്? ഞാനൊരു ചിത്രശലഭത്തെ പിടിക്കാൻ തുടങ്ങിയായിരുന്നു. അതിനെ പിടിക്കുന്നതിന് മുമ്പ് അമ്മ എന്നെ വിളിച്ചതിനാൽ അത് സാധിച്ചില്ല. ഉടനെ അമ്മ അവളെ വിളിച്ചു. അവൾ നിന്ന സ്ഥാനത്തേക്ക് കൊണ്ടുപോയി ചേട്ടത്തെയും കൂട്ടത്തിൽ കൂട്ടി. അവളോട് പറഞ്ഞു, മോളെ, നീ ശ്രദ്ധ മുഴുവനും ഈ ചിത്രശലഭത്തിലാകുമ്പോൾ അറിയാതെ അതിനെ പിടിക്കുവാനുള്ള വ്യഗ്രതയിൽ ഈ ആഴ്ന്ന് താണു കിടക്കുന്ന കുഴി നീ ശ്രദ്ധിക്കപ്പെടുകയില്ല. ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് കാല് വഴുതി ആ കുഴിയിൽ വീണാൽ പിന്നെ മോളുണ്ടോ? മോക്ക് അമ്മയുണ്ടോ? അമ്മയ്ക്ക് മോളുണ്ടോ? പറഞ്ഞേ എന്ന് പറഞ്ഞ് ആ കുട്ടിയെ അവിടെ കാണിച്ചു കൊടുത്തു. അവൾ പറഞ്ഞു, ശരിയാണ്, സത്യമാണ്. അമ്മ വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുകയില്ല. പൂമ്പാറ്റയുടെ വർണ്ണച്ചിറകുകളിലുള്ള ആ വിസ്മയമാണ് എൻ്റെ കണ്ണുകളെ കൊതിപ്പിച്ചത്, ത്രസിപ്പിച്ചത്. ഞാൻ അതിന്റെ പിന്നാലെ പായുകയായിരുന്നു. ജ്ഞാനിയായ ഒരമ്മ, ജ്ഞാനം അനുസരണത്തിലൂടെ ആ ജ്ഞാനം തെളിയിച്ച മകൾ. അതെ, വലിയ അപകടത്തിൽ നിന്ന് രക്ഷ നേടുവാൻ ആ അനുസരണം അവിടെ ഉപകാരമായി മാറുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഇപ്പൊ ദേവാലയത്തിൽ ഇരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ വിസ്മയം തോന്നുക എന്നുള്ളൊരു പദത്തിന് ലൂസ് വൺസ് മൈൻഡ് എന്നുള്ളൊരു അർത്ഥമാണുള്ളത്. എന്ന് പറഞ്ഞാൽ ആ പണ്ഡിത സമൂഹം അവരന്ന് വരെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഏറ്റവും വലിയ ജ്ഞാനികളാണെന്നാണ്. എല്ലാവരുടെയും മീതെയാണ് അവരുടെ തലക്കനം. ആ പണ്ഡിത സമൂഹത്തെ ജ്ഞാനം കൊണ്ട് കീഴടക്കുന്ന യേശുക്രിസ്തുവിനെ നമുക്കറിയാം. അവരന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുക. തനി മലയാളത്തിൽ പറഞ്ഞാൽ ലോസ് വൺസ് മൈൻഡ് എന്നുള്ള എന്റെ അർത്ഥം അത് തന്നെയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ 12 വയസ്സുകാരൻ എവിടെ നിന്നാണ് ഈ ജ്ഞാനം? അവനിലെ ജ്ഞാനം കണ്ടിട്ടാണ് അവരങ്ങനെ ആ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. യേശു കർത്താവിലുള്ള ജ്ഞാനം യെരൂശലേം ദേവാലയത്തിലെ പണ്ഡിത സമൂഹത്തെ വിസ്മയത്തിലാക്കി എന്നതിലപ്പുറം സ്വയം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, സ്വയം ശൂന്യമാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്. ജ്ഞാനം നമ്മെ സ്വയം ശൂന്യരാക്കാൻ പ്രേരിപ്പിക്കുകയാണ്. യേശു കർത്താവിന്റെ ജഡാവതാരം തന്നെ സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെതായിരുന്നില്ലേ? അവിടുന്ന് സ്വയം താഴ്ത്തുകയായിരുന്നു. നമുക്കറിയാം, നല്ല കതിരുകൾ ഫലസമൃദ്ധിയുള്ളതാണെങ്കിൽ തല താഴ്ത്തി നിൽക്കും. അതേസമയം കതിരാണെങ്കിലോ തല ഉയർത്തി തന്നെ നിൽക്കും. നമ്മൾ ദൈവിക ജ്ഞാനം നിറയുമ്പോൾ നമ്മൾ നമ്മെ തന്നെ താഴ്ത്തുകയാണ്, സ്വയം ശൂന്യരായി മാറുകയാണ്. അവിടുന്ന് അതാണ് ചെയ്തത്. സ്വയം താഴ്ത്തി ഈ ലോകത്തിലേക്ക് വരികയായിരുന്നു. രണ്ടാമത്, ജ്ഞാനം നമ്മുടെ ഭാവിയെക്കുറിച്ച് നമ്മെ ഉറപ്പ് നൽകുകയാണ്. യേശുക്രിസ്തു കൂടെ ഇല്ലെന്നറിഞ്ഞ അപ്പനും അമ്മയും ദേവാലയത്തിലേക്ക് തിരികെ വരികയാണ്. അവരവരെ കണ്ടുപിടിച്ചു. 48-ാം വാക്യത്തിൽ തങ്ങളെ വ്യസനിപ്പിച്ചത് എന്തിനെന്ന് മറിയം ചോദിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ മറുപടി, എന്നെ തെരഞ്ഞതെന്തിന്? പിതാവിനുള്ളത് ഞാൻ ഇരിക്കേണ്ടതല്ലോ എന്നുള്ളതാണ്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് എന്റെ പിതാവിന്റെ ഭവനത്തിൽ ഞാൻ ഇരിക്കേണ്ടതല്ലയോ എന്നുള്ളത് തന്നെയാണ്. അതെ, ദൈവാലയത്തെ ദൈവത്തിന്റെ ഭവനമായി കർത്താവ് കാണുകയാണ്. നമുക്കറിയാം, യാക്കോബ് അന്തി ഉറങ്ങി ഒരു രാത്രിയിൽ താമസിച്ച് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചപ്പോൾ അവിടെ ഒരു കല്ല് നീട്ടി അവിടുന്ന് അവൻ പേരിടുന്നുണ്ട് ബഥേൽ എന്ന്. ബഥേൽ എന്നുള്ള വാക്ക് പിരിച്ചാൽ ബേത്എൽ അഥവാ ഹൗസ് ഓഫ് ദ ലോർഡ് എന്ന വാക്കാണ് നമുക്ക് കിട്ടുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തിന്റെ ആലയം എന്നുള്ളൊരു ആശയം അവിടെ നമുക്ക് കാണാം. ദൈവം വസിക്കുന്ന ആ അനുഭവം. ഈ വാക്കുകളിലൂടെ യേശുക്രിസ്തു തന്റെ പുത്രത്വത്തെ സംബന്ധിച്ച് അറിവുള്ളവനായിരുന്നു, ദൗത്യത്തെ സംബന്ധിച്ച് അറിവുള്ളവനായിരുന്നു, പിതാവുമായി ആഴമായ ബന്ധമുള്ളവനായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയരെ, ലോകത്തിലെ ജ്ഞാനങ്ങൾ സമ്പാദിക്കുവാൻ തിക്കോടെ ഓടുമ്പോൾ, തലമുറകളെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുമ്പോൾ, സ്വർഗീയ ജ്ഞാനത്താൽ നിറഞ്ഞ് സ്വയം ശൂന്യരായി ദൈവം നൽകാത്തത് ഒന്നും എൻ്റെ ജീവിതത്തിലില്ല, എല്ലാം ദൈവം നൽകിയതാണെന്നും ഭാവിയെക്കുറിച്ച് ഉത്തമമായ ബോധ്യം ജ്ഞാനം നമ്മെ നയിക്കുകയാണ്. അതെ, എൻ്റെ പിതാവിനുള്ളവനാണ് ഞാൻ, ഈ ഭൂമിയിൽ ജീവിക്കുന്നെങ്കിലും ദൈവത്തിൻ്റെ വകയാണ് എന്ന ജ്ഞാനം പ്രാപിപ്പാൻ നമുക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. അതെ, ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപ കൂടെയിരിക്കട്ടെ.